ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാം. എല്ലാവർക്കും പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവം ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമി ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ സ്കൂൾ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്യഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 6, 7 നമ്മള് ഇത് കുറച്ച് നോക്കിയതാണ്. ഇത് വലിയ പർപ്പോട്ടാണ്. ഇത് തന്നെ ഇന്ന് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം നമുക്ക് ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പർവതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ. ബൃഹദശ്വോ ഭരദ്വാജഃ സശിഷ്യോ രേണുകാസുതഃ. വസിഷ്ഠ ഇന്ദ്രപ്രമദ ത്രിതോർഗൃത്സമതോസിതഃ. കക്ഷീവാൻ ഗൗതമോത്രിശ്ച കൗശികോഃ സുദർശനഃ. എല്ലാവർക്കും ചൊല്ലാം ഒരു പ്രാവശ്യം. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പർവതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ. പർവതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ. ബൃഹദശ്വോ ഭരദ്വാജഃ സശിഷ്യോ രേണുകാസുതഃ. വസിഷ്ഠ ഇന്ദ്രപ്രമദഃ ത്രിതോഗൃത്സമതോസിതഃ.
ഭഗവതോ നാരദോ ദൗമ്യോ ഭഗവാൻ ബാദരായണഃ ബൃഹദശ്വോ കക്ഷീവാൻ ഗൗതമോത്രിശ്ച കൗശികോദ സുദർശനഃ ഭഗവാൻ ബാദരായണ ഹരേ കൃഷ്ണ. നമ്മള് ഇത് ഇന്നലെ നോക്കിയ ശ്ലോകാണ്. അതിന് വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സമിഷ്ട പ്രഭുപാദ് കി ജയ്. പർവ്വതമുനി, നാരദൻ, ധൗമ്യൻ, ഭഗവത് അവതാരമായ വ്യാസദേവൻ, ബൃഹദശ്വൻ, ഭരദ്വാജൻ, പരശുരാമനും ശിഷ്യരും, വസിഷ്ഠൻ, ഇന്ദ്രപ്രമദൻ, ത്രിതൻ, ഗൃത്സമദൻ, അസിതൻ, കക്ഷീവാൻ, ഗൗതമൻ, അത്രി, കൗശികൻ, സുദർശനൻ എന്നിവരെ പോലുള്ള സർവ്വ ഋഷിമാരും സന്നിഹിതരായിരുന്നു. അതായത് ഈ അധ്യായത്തില് എന്താ പറയുന്നത്, ഭീഷ്മദേവരുടെ അടുത്തേക്ക് യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടു പോവാണ് ഭഗവാൻ, അല്ലെ. ഞാൻ കാരണമാണ് എല്ലാവരും കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന യുധിഷ്ഠിരനെ സർവ്വ ആഭരണ വിഭൂഷിതരായിട്ട്, അല്ലെ, എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയാണ് ഭഗവാൻ അവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങ് ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന ഒരു ദേവനെ പോലെ തോന്നിച്ചു ഭീഷ്മദേവൻ എന്നാണ് നമ്മൾ കണ്ടത്, അല്ലെ. അപ്പൊ ശരശയ്യയിലായിരുന്നു ഭീഷ്മദേവനെങ്കിലും അങ്ങനെ അവശനായി, ക്ഷീണിതനായി, ഐശ്വര്യം ഇല്ലാതെ അങ്ങനെയൊന്നും അല്ല ഭീഷ്മദേവൻ ഉണ്ടായിരുന്നത്. വളരെ എന്താ പറയാ, പ്രസന്നനായിട്ട് തന്നെയാണ് ദേവൻ അവിടെ ഉണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം മുകളിൽ നിന്ന് ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന ഒരു ദേവനെ പോലെ തോന്നിച്ചു അങ്ങനെ കിടക്കുന്ന ഭീഷ്മദേവനെ എന്ന് പറയുണ്ടായി ശ്ലോകത്തില്. അപ്പോ അങ്ങനെയുള്ള ഭീഷ്മദേവന്റെ അടുത്ത് എല്ലാ ഐശ്വര്യത്തോടും കൂടി അവരെ കാണണമെന്ന് ഭീഷ്മദേവൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഭഗവാൻ അറിയാം, അല്ലെ. ഭഗവാൻ ആരാണ്? എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ എന്താണ്? ഉപദ്രഷ്ട അനുമന്ത, അല്ലെ. നമ്മൾ പഠിച്ചതാണ് ഭഗവത്ഗീതയിൽ. ഉപദ്രഷ്ട അനുമന്ത ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും ഒക്കെ അറിഞ്ഞ് അതിന് അനുമതിയും തരുന്നു, അല്ലെ. അനുമന്ത എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ ഭീഷ്മദേവന്റെ ഉള്ളിലും പരമാത്മാവായിട്ടുണ്ട്. ആ ഭഗവാനെ അറിയാം ഭീഷ്മദേവന്റെ ആഗ്രഹം എന്താണെന്ന്. ഭീഷ്മദേവനാണെങ്കിൽ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഭീഷ്മദേവന്റെ ആഗ്രഹ സഫലീകരണാർത്ഥം യുധിഷ്ഠിരനെ അതുപോലെ സഹോദരന്മാരെയും എല്ലാവരെയും വളരെ ഐശ്വര്യത്തോടു കൂടിയാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ ചെന്നപ്പോ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആരൊക്കെയാണ് പറയുന്നത്? പർവ്വതമുനി, നാരദൻ, ധൗമ്യൻ, ഭഗവാന്റെ അവതാരമായിട്ടുള്ള കൃഷ്ണദ്വൈപായന വ്യാസൻ, ബൃഹദശ്വൻ, ഭരദ്വാജൻ, പരശുരാമനും ശിഷ്യരും, വസിഷ്ഠൻ, ഇന്ദ്രപ്രമദൻ ഇങ്ങനെയുള്ള ഋഷിമാരൊക്കെയും അവിടെ സന്നിഹിതരായിരുന്നു. അവിടെ ഓരോരുത്തരുടെയും പേരെടുത്തിട്ട് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് നമുക്ക് ശിലപ്രഭുപാദർ, അല്ലെ. നമ്മള് പർവ്വതമുനി ആരാണെന്ന് കണ്ടു. പിന്നെ ബാദരായണൻ എന്ന് പറയുന്ന വ്യാസദേവന്റെ എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ ഇന്ന് നോക്കാനുള്ളത്. ബാദരായണൻ അഥവാ വ്യാസദേവൻ. കൃഷ്ണൻ ദ്വൈപായനൻ, സത്യവതീ സുതൻ, പരാശര്യൻ, പരാശരാത്മജൻ, ബാദരായണൻ, വ്യാസദേവൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പൊ ഇത്രയും പേരുകളിൽ അറിയപ്പെടുന്നത് ഒരേ ആളെയാണ്, അല്ലെ. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? കൃഷ്ണൻ എന്നും അറിയപ്പെടുന്നു എന്നാണ് പറയുന്നത്. കൃഷ്ണ ദ്വൈപായനൻ, സത്യവതീ സുതൻ, പരാശര്യൻ, അതായത് പരാശര മഹർഷിയുടെ മകനായതുകൊണ്ട് പരാശരൻ, സത്യവതിയുടെ പുത്രനായതുകൊണ്ട് സത്യവതീ സുതൻ, പരാശര ആത്മജൻ, ഒരേ പേര് തന്നെയാണ്, അല്ലെ. പരാശര്യനും പരാശരാത്മജനും, ബാദരായണൻ, വ്യാസദേവൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. മഹായോദ്ധാവായ പിതാമഹൻ ഭീഷ്മദേവന്റെ പിതാവായ മഹാരാജാവ് ശന്തനുവുമായുള്ള സത്യവതിയുടെ വിവാഹ നിശ്ചയത്തിനു മുമ്പ് മഹാമുനി പരാശരന് സത്യവതിയിലുണ്ടായ പുത്രനാണ് അദ്ദേഹം. നാരായണന്റെ ശക്തിയാവേശ അവതാരമാകുന്ന അദ്ദേഹം ലോകം മുഴുവൻ വേദവിജ്ഞാനം പ്രചരിപ്പിക്കുന്നു. അതിനാലാണ് വേദസാഹിത്യങ്ങൾ പാരായണം ചെയ്യുന്നതിന് മുമ്പ്, വിശേഷിച്ചും പുരാണ കഥനത്തിന് മുമ്പ് വ്യാസദേവന് ആദരവർപ്പിക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നു സത്യവതിയുടെ ആദ്യത്തെ പുത്രനായിരുന്നു ആര്? വേദവ്യാസ മുനി, അല്ലെ. പരാശര മഹർഷിയില് സത്യവതിക്കുണ്ടായിട്ടുള്ള പുത്രനാണ് വ്യാസദേവൻ. അതായത് ഒരു ദിവസം പരാശര മുനിയെ സത്യവതി കടത്താണ്. നമുക്കറിയാം, ഒരു മുക്കുവന്റെ മകളായിരുന്നു സത്യവതി, അല്ലെ. അങ്ങനെയുള്ള സത്യവതി കടത്തി വിടുന്നുണ്ടായിരുന്നു പരാശര മഹർഷി. അപ്പോ
ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കേണ്ട ഒരു സമയം അത് പെട്ടെന്ന് ആഗതമായി. അതായത് എല്ലാ ഗ്രഹങ്ങളും യഥാസ്ഥാനത്ത് നിൽക്കുന്ന ആ ഒരു കറക്റ്റ് സമയത്താണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന്റെ തന്നെ അവതാരമാണ് വേദവ്യാസൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സമയം ആഗതമായി എന്ന് കണ്ടപ്പോ ഒരു നിമിത്തമാകാനായിരുന്നു സത്യവതി എന്ന് പറയുന്നത്. അങ്ങനെയാണ് സത്യവതിയോട് പറയുന്നത്, ഇപ്പോ ഭഗവാന്റെ അവതാരത്തിന് സമയമായിട്ടുണ്ട്, ഭഗവതി അതിന് തയ്യാറാണോ? അതായത് ഭഗവാന്റെ അവതാരമായിട്ടുള്ള വേദവ്യാസ മുനിയെ അമ്മയാവാൻ, അതായത് ആ കുട്ടി ജനിക്കാൻ ഒരു കാരണം ഹേതുവാകാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സത്യവതി പറയാണ്, അപ്പോ ഞാൻ മോശം സ്ത്രീ ആയി പോവില്ലേ, കന്യക അല്ലാതെ ആവില്ലേ, ഞാനാണെങ്കിൽ അവിവാഹിതയാണ്. അപ്പൊ പറഞ്ഞു, ഇല്ല, നിന്റെ കന്യകാത്വം ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് വാക്ക് കൊടുത്തുകൊണ്ടാണ് അങ്ങനെ പരാശര മുനി സത്യവതിയില് വേദവ്യാസന് ജന്മം കൊടുക്കുന്നത്. ആ സമയത്ത് തന്നെ വേദവ്യാസൻ ജനിക്കുകയും ഒരു യുവാവായി അപ്പൊ തന്നെ നടന്നു പോവുകയും ചെയ്യണം. എങ്ങനെയാണോ ശുകദേവ ബ്രഹ്മർഷി വന്നിരിക്കുന്നത്, അതുപോലെ തന്നെയായിരുന്നു വേദവ്യാസനും പെട്ടെന്ന് തന്നെ ഒരു യുവാവായിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വിവാഹ നിശ്ചയത്തിന് മുൻപ് മഹാമുനി പരാശരന്റെ സത്യവതിയിലുണ്ടായ പുത്രനാണ് അദ്ദേഹം. നാരായണന്റെ ശക്തിയാവേശ അവതാരമാകുന്ന അദ്ദേഹം ലോകം മുഴുവൻ വേദവിജ്ഞാനം പ്രചരിപ്പിക്കുന്നു. അപ്പൊ ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടെയാണ് വേദവ്യാസൻ എന്ന ഭഗവാന്റെ അവതാരം, ശക്തി ആവേശ അവതാരം എന്നാണ് പറയുന്നത്. അതിനാലാണ് വേദസാഹിത്യങ്ങൾ പാരായണം ചെയ്യുന്നതിന് മുമ്പ്, വിശേഷിച്ചും പുരാണ കഥനത്തിന് മുമ്പ് വ്യാസദേവന് ആദരവർപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ബാദരായണ അഥവാ വേദവ്യാസന്റെ ജന്മ ഉദ്ദേശം തന്നെ എന്താണ്? ഇവിടെ വേദങ്ങളും വേദസാഹിത്യങ്ങളും നമുക്ക് വേണ്ടി തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം അവതരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് വേദവ്യാസ മുനിക്ക് ആദരവർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഏതൊരു വേദവും അല്ലെങ്കിൽ പുരാണ കഥകളോ ഒക്കെ പാരായണം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ആദരവർപ്പിക്കണം എന്നാണ് പറയുന്നത്. ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ പുത്രനാണ്. വൈശംപായനെ പോലുള്ള ഋഷിമാർ വേദങ്ങളുടെ വിവിധ ശാഖാ പഠനത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാകുന്നു. അദ്ദേഹം മഹാഭാരതം എന്ന മഹത്തായ ഐതിഹാസിക മഹാകാവ്യത്തിന്റെയും ഉത്കൃഷ്ട അതീന്ദ്രിയ സാഹിത്യമായ ഭാഗവതത്തിന്റെയും രചയിതാവാകുന്നു. ബ്രഹ്മസൂത്രങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ അഥവാ ബാദരായണ സൂത്രങ്ങൾ അദ്ദേഹത്താൽ രചിക്കപ്പെട്ടവയാകുന്നു. കഠിന തപശ്ചര്യയുടെ ശക്തിയാൽ മഹർഷിമാരുടെ മധ്യേയുള്ള അത്യന്തം ആദരിക്കപ്പെടുന്ന രചയിതാവാകുന്നു അദ്ദേഹം. കലിയുഗത്തിൽ സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായി ശ്രേഷ്ഠ ഐതിഹാസിക മഹാകാവ്യമായ മഹാഭാരതം രേഖപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന് താൻ ഉരുവിടുന്നത് രചിക്കുവാൻ തക്ക പ്രാപ്തിയുള്ള ശക്തനായ ഒരു രചയിതാവിന്റെ ആവശ്യകത അനുഭവപ്പെട്ടു. ഇടതിടവില്ലാതെ നിർവിഘ്നം ഉച്ചരിക്കുകയാണെങ്കിൽ രചനാകർമ്മം നിർവഹിക്കാം എന്ന വ്യവസ്ഥയിൽ ശ്രീ ഗണപതി ബ്രഹ്മദേവന്റെ ആജ്ഞ അനുസരിച്ച് ആ കർത്തവ്യം ഏറ്റെടുത്തു. അപ്രകാരം മഹാദേവന്റെയും ഗണേശദേവന്റെയും കൂട്ടായ പ്രയത്നഫലമായി മഹാഭാരതം രചിക്കപ്പെട്ടു. അപ്പോൾ ഇതൊന്നും ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പോയിന്റ്, മഹാഭാരതം രചിച്ചതും ആരാണ്? വേദവ്യാസൻ തന്നെയാണ്. അദ്ദേഹം രചിക്കുന്ന സമയത്ത് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് താൻ പറയുമ്പോ, അതായത് ശ്ലോകങ്ങൾ പറയുമ്പോ ഒരാള് എഴുതാൻ വേണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിച്ചപ്പോ ബ്രഹ്മാവ് കൊടുത്തത് ആരെയാണ്? ഗണപതിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഗണപതിയാണ് അത് എഴുതിയത്. വേദവ്യാസൻ പറഞ്ഞു കൊടുത്ത് ഗണപതി എഴുതിയ ഗ്രന്ഥമാണ് മഹാഭാരതം എന്നാണ് പറയുന്നത്. പിന്നീട് മഹാരാജാവ് ശന്തനുവിനെ വിവാഹം ചെയ്ത തന്റെ മാതാവായ സത്യവതിയുടെ ആജ്ഞപ്രകാരവും മഹാരാജാവ് ശന്തനുവിന്റെ ആദ്യ പത്നിയായ ഗംഗയിലുണ്ടായ മൂത്തപുത്രനായ ഭീഷ്മദേവന്റെ അപേക്ഷ പ്രകാരവും അദ്ദേഹം വ്യാസദേവൻ, ധൃതരാഷ്ട്രർ, പാണ്ഡു, വിതുരർ എന്നീ 3 ഉജ്ജ്വല പുത്രന്മാർക്ക് ജന്മം നൽകി. കുരുക്ഷേത്ര യുദ്ധശേഷവും മഹാഭാരതത്തിലെ എല്ലാ മഹാനായകന്മാരുടെയും മൃത്യുവിന് ശേഷവും വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാകുന്നു മഹാഭാരതം എന്ന ഐതിഹാസിക മഹാകാവ്യം. മഹാരാജാവ് പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയ മഹാരാജാവിന്റെ രാജസദസ്സിലാണ് ഇത് ആദ്യമായി വിവരിക്കപ്പെട്ടത്. അപ്പോ അതുപോലെ വേദവ്യാസനെ പാണ്ഡവ വംശത്തോട് അല്ലെങ്കിൽ കുരുവംശത്തോടുള്ള ബന്ധം എന്താണ്? സത്യവതിയുടെ പുത്രനാണ് വേദവ്യാസൻ, അല്ലെ? അപ്പൊ അതേ സത്യവതി പിന്നീട് ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കുകയും അവർക്ക് 3 മക്കൾ ഉണ്ടാകുന്നു. 3 മക്കളിൽ ഒരാൾ പെട്ടെന്ന് തന്നെ മരിക്കുന്നു. പിന്നെയുള്ള 2 പേരാണ് അംബിക, അംബാലിക. ഇവരെ കല്യാണം കഴിക്കാൻ വേണ്ടി ഭീഷ്മദേവൻ പിടിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അതിൽ അംബ തിരികെ പോന്നു, എനിക്ക് വേറൊരാളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് തിരികെ പോന്നു. അംബിക, അംബാലിക ഇവരെ 2 പേരെയും സത്യവതിയുടെ ബാക്കിയുള്ള പുത്രന്മാരായിട്ടുള്ള പേര് മറന്നു കഴിഞ്ഞു. വിചിത്രവീരനും 2 മക്കളുണ്ട്.
വിചിത്രവീരനും ചിത്രാംഗതനും. ചിത്രാംഗതനും ഈ രണ്ട് മക്കൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവര് രണ്ടുപേരും കുട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പേ മരണപ്പെടുകയാണ്. അതായത് സത്യവതിക്ക് ശന്തനുവിൽ ഉണ്ടായിട്ടുള്ള രണ്ട് ആൺമക്കളും വിവാഹം കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പേ മരണപ്പെടുകയാണ്. അപ്പോ പിന്നെ അവർക്ക് കുല പാരമ്പര്യം നിലനിർത്താൻ കുട്ടികൾ ഇല്ലാത്ത സ്ഥിതിയായി. ആ സമയത്ത് സത്യവതിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ പറയുന്നു ഭീഷ്മാചാര്യരുടെ നിർദ്ദേശപ്രകാരം, കാരണം ഭീഷ്മാചാര്യരോടാണ് പിന്നീട് പറയുന്നത് ഇവരിൽ പുത്രോത്പാദനം ചെയ്യാൻ വേണ്ടി. പക്ഷെ ഭീഷ്മദേവൻ പറഞ്ഞിട്ടുണ്ട്, പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ഞാൻ ഒരു സ്ത്രീയെയും സ്പർശിക്കില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്കത് പറ്റില്ല എന്ന് തീർത്തും പറയാണ് ഭീഷ്മാചാര്യർ. അപ്പൊ അങ്ങനെയാണ് വ്യാസദേവനെ നിർദ്ദേശിക്കുന്നത്. വ്യാസദേവൻ അപ്പൊ അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് അവർക്ക് 3 കുട്ടികൾ ഉണ്ടായി അല്ലെ. ഒന്ന് ദാസിയിൽ ഉണ്ടായിട്ടുള്ള വിതരരാണ്, മറ്റേത് അംബികയും അംബാലികയിലും ഉണ്ടായിട്ടുള്ള ധൃതരാഷ്ട്രരും പാണ്ഡുവും. അങ്ങനെ 3 മക്കളാണ് വ്യാസദേവൻ ഉണ്ടായിട്ടുള്ളത് ഇവിടെ പറയുന്നു. ഇപ്പൊ മഹാകാവ്യമായിട്ടുള്ള മഹാഭാരതം എപ്പോഴാണ് രചിച്ചതെന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധശേഷവും മഹാഭാരതത്തിലെ എല്ലാ മഹാനായകന്മാരുടെയും മൃത്യുവിന് ശേഷവും വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാകുന്നു മഹാഭാരതം. മഹാഭാരതം എഴുതപ്പെട്ടിട്ടുള്ളത് മഹാഭാരത കഥ അത് കഴിഞ്ഞതിന് ശേഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ബൃഹദശ്വൻ പലപ്പോഴും മഹാരാജാവ് യുധിഷ്ഠിരനെ സന്ദർശിച്ചിരുന്ന പുരാതനനായ ഋഷി. മഹാരാജാവ് യുധിഷ്ഠിരനെ അദ്ദേഹം ആദ്യമായി കാമ്യവനത്തിൽ വെച്ച് കണ്ടുമുട്ടി. മഹാരാജാവ് നളന്റെ കഥാവർണ്ണനം നടത്തിയത് ഈ മുനിയാണ്. ഇക്ഷ്വാകു രാജവംശത്തിലെ സന്താനമായ മറ്റൊരു ബൃഹദശ്വനുമുണ്ട്. മഹാഭാരതം വനപർവം 209-4-5. അതായത് 2 ബൃഹദശ്വന്മാരുണ്ട്. ഒന്ന് ഇപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്ന ബൃഹദശ്വൻ, വേറൊരു ബൃഹദശ്വനുണ്ട്. ഇക്ഷ്വാകു രാജവംശത്തിലെ സന്താനമായിട്ട് വേറൊരാളും കൂടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോ ഈ ബൃഹദശ്വൻ വേറെയാണ്. അദ്ദേഹം ആരാണ്? യുധിഷ്ഠിരനെ സന്ദർശിച്ചിട്ടുള്ള പുരാതനായിട്ടുള്ള ഒരു ഋഷിയാണെന്ന് പറയുന്നു. ഭരദ്വാജൻ അർജുനന്റെ ജനന ചടങ്ങിൽ പങ്കെടുത്ത സപ്തർഷികളിൽ ഒരാൾ. മഹാശക്തനായ ഈ ഋഷി ചിലപ്പോഴൊക്കെ ഗംഗാനദിയുടെ തീരത്ത് കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രമം ഇപ്പോഴും പ്രയാഗധാമിൽ പ്രസിദ്ധമാണ്. ഈ ഋഷി ഗംഗാ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഘൃതചി എന്ന മനോഹരിയായ അപ്സരസിനെ കാണാനിടയാകുകയും അപ്രകാരം ഋഷിക്ക് പ്രസ്രാവം ഉണ്ടാവുകയും ആ ശുക്ലം മൺകലത്തിൽ സംരക്ഷിക്കപ്പെടുകയും അതിലൂടെ ദ്രോണർ ജനിക്കുകയും ചെയ്തതായി അറിയപ്പെടുന്നു. അതിനാൽ ദ്രോണാചാര്യർ ഭരദ്വാജ മുനിയുടെ പുത്രനാകുന്നു. ദ്രോണപിതാവായ ഭരദ്വാജ മുനി മഹർഷി ഭരദ്വാജനിൽ നിന്നും വ്യത്യസ്തനാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. അദ്ദേഹം ബ്രഹ്മദേവന്റെ മഹാഭക്തനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ദ്രോണാചാര്യരെ സമീപിച്ച് കുരുക്ഷേത്ര യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പൊ ഭരദ്വാജനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭരദ്വാജൻ എന്ന് പറയുന്നത് സപ്തർഷികളിൽ ഒരാളായിട്ടുള്ള മഹാശക്തനായ ഋഷിയാണെന്ന് പറയുന്നു. ആ ഋഷി തപശ്ചര്യകൾ അനുഷ്ഠിച്ചത് ഗംഗാനദിയുടെ തീരത്താണ്. അദ്ദേഹത്തിന് ഘൃതചി എന്ന മനോഹരിയായ അപ്സരസിനെ കാണാൻ ഇടയായപ്പോ ഉണ്ടായിട്ടുണ്ടായ ആ ഒരു ശുക്ലസ്ഖലനം സംഭവിച്ചപ്പോഴാണ് അത് മൺകടത്തിൽ സൂക്ഷിച്ച് ദ്രോണാചാര്യർ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ദ്രോണാചാര്യർ അമ്മയില്ലാത്ത കുട്ടിയാണ് അല്ലെ. അമ്മയില്ലാതെ ഉണ്ടായിട്ടുള്ള മൺകലത്തിൽ സംരക്ഷിക്കപ്പെട്ട് പണ്ടത്തെ കാലത്ത് ഇത് സാധിക്കുമായിരുന്നു അല്ലെ. നമുക്കറിയാം ആ സമയത്തൊക്കെ ഇവർക്കൊക്കെ മന്ത്രം കൊണ്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നമുക്ക് എന്താണ് ഒരു എക്സാജറേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു ഉണ്ടാക്കി പറയുന്ന കഥയൊക്കെ ആയിട്ട് നമുക്ക് തോന്നും അല്ലെ. പക്ഷെ പണ്ട് കൗരവര് ജനിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം അല്ലെ. ഗാന്ധാരിയുടെ ഉദരത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മാംസപിണ്ഡം 101 കഷ്ണമായിട്ട് ഭരണിയിൽ നിക്ഷേപിക്കാൻ ഉണ്ടായതെന്നാണ് പറയുണ്ടായത്. അപ്പൊ അതിൽ നിന്നാണ് 101 മക്കൾ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോ ആ കാലഘട്ടത്തിൽ ഇത് പോസിബിൾ ആയിരുന്നു. ഇന്നത്തെ കാലത്ത് നമുക്കതൊരു എക്സാജറേഷൻ ആയിട്ട് തോന്നും. അങ്ങനെയുള്ള ദ്രോണാചാര്യരോട് കുരുക്ഷേത്ര യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഭരദ്വാജ മുനി അഭ്യർത്ഥിച്ചിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പരശുരാമൻ അഥവാ രേണുകാസുതൻ ശ്രീ ജമദഗ്നി മഹർഷിയുടെയും ശ്രീമതി രേണുകയുടെയും പുത്രനാണ് അദ്ദേഹം. ആകയാൽ അദ്ദേഹം രേണുകാസുതൻ എന്നും അറിയപ്പെടുന്നു. ഭഗവാന്റെ ശക്ത്യാവേശ അവതാരങ്ങളിൽ ഒന്നാണ് അദ്ദേഹം. ക്ഷത്രിയ സമുദായത്തെ മുഴുവൻ അദ്ദേഹം 21 പ്രാവശ്യം വധം ചെയ്യുകയുണ്ടായി. ക്ഷത്രിയ രക്തത്താൽ അദ്ദേഹം തന്റെ പൂർവ്വ പിതാമഹന്മാരുടെ ആത്മാക്കളെ പ്രീതിപ്പെടുത്തി.
പിന്നീട് അദ്ദേഹം മഹേന്ദ്ര പർവ്വതത്തിൽ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. ക്ഷത്രിയരിൽ നിന്നും ഭൂമി മുഴുവൻ കൈവശപ്പെടുത്തിയ അദ്ദേഹം ദാനമായി അത് മുഴുവൻ കശ്യപ മുനിക്ക് നൽകി. ദ്രോണാചാര്യർ ബ്രാഹ്മണനാകിയാൽ പരശുരാമൻ ധനുർവേദം അഥവാ ആയോധന ശാസ്ത്രം അദ്ദേഹത്തെ അഭ്യസിപ്പിച്ചു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കിരീടധാരണ വേളയിൽ അദ്ദേഹം സന്നിഹിതനായിരുന്നു. മാത്രമല്ല മറ്റ് ഋഷി ശ്രേഷ്ഠരോടൊത്ത് ആ ചടങ്ങ് അദ്ദേഹം ആഘോഷിക്കുകയും ചെയ്തു. അപ്പോ ഇവിടെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? ദ്രോണാചാര്യരെ ഈ ധനുർവേദം പഠിപ്പിച്ചത് ആരാണ്? പരശുരാമനാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ദ്രോണാചാര്യരുടെ ഗുരുവാണ് പരശുരാമൻ എന്നിവിടെ മനസ്സിലാക്കാം. അപ്പോൾ യുധിഷ്ഠിരന്റെ കിരീടധാരണ വേളയിൽ, അതായത് യുദ്ധാവസാനം, യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരൻ രാജാവാകുമ്പോൾ അവിടെ സന്നിഹിതരായിരുന്നു പരശുരാമൻ അഥവാ രേണുകാസുതൻ എന്നറിയപ്പെടുന്ന പരശുരാമൻ. വ്യത്യസ്ത യുഗങ്ങളിൽ ശ്രീരാമനെയും കൃഷ്ണനെയും ദർശിച്ച അദ്ദേഹം അത്രയ്ക്കും വൃദ്ധനായിരുന്നു. അദ്ദേഹം രാമനോട് യുദ്ധം ചെയ്യുകയും അതേസമയം കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുകയും ചെയ്തു. കൃഷ്ണനോടൊപ്പം അർജുനനെ ദർശിച്ചപ്പോൾ അദ്ദേഹം അർജുനനെയും പുകഴ്ത്തുകയുണ്ടായി. ഭീഷ്മരെ പതിയായി ലഭിക്കണം എന്ന് ആഗ്രഹിച്ച അംബയെ ഭീഷ്മർ വിവാഹം ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ അംബ പരശുരാമനെ ചെന്ന് കാണുകയും അംബയുടെ അപേക്ഷ ഒന്നുകൊണ്ട് മാത്രം പരശുരാമൻ ഭീഷ്മദേവനോട് അവളെ പത്നിയായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഭീഷ്മരുടെ ആത്മീയ ആചാര്യന്മാരിൽ ഒരാളായിരുന്നിട്ടും പരശുരാമന്റെ ആജ്ഞയെ ഭീഷ്മർ അനുസരിച്ചില്ല. പരശുരാമന്റെ താക്കീതിനെ അവഗണിച്ചപ്പോൾ പരശുരാമൻ അദ്ദേഹവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഇരുവരും അത്യുഗ്രമായി യുദ്ധം ചെയ്തുവെങ്കിലും അവസാനം ഭീഷ്മരിൽ സംപ്രീതനായ പരശുരാമൻ ലോകത്തിലെ ഏറ്റവും മഹാനായ യോദ്ധാവായി തീരുമെന്ന് അദ്ദേഹത്തെ ആശീർവദിച്ചു. അപ്പോ ഇവിടെ നമ്മൾ പറഞ്ഞു തരാണ്, അതായത് നമ്മൾ രാമായണത്തിലും കാണാം പരശുരാമനെ, അല്ലെ? അപ്പൊ അദ്ദേഹം അത്രയും വൃദ്ധനായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ 2 യുഗങ്ങളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷെ ശ്രീരാമനോട് നേരിട്ട് യുദ്ധം ചെയ്തെങ്കിലും ശ്രീകൃഷ്ണനെ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഭീഷ്മരെയാണ്, കാരണം ഭീഷ്മരെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ച അമ്പ നേരെ ചെന്നത് പരശുരാമന്റെ അടുത്താണ്, അല്ലെ? പരശുരാമന്റെ അടുത്ത് പോയി അപേക്ഷിച്ചപ്പോൾ പരശുരാമൻ ആവശ്യപ്പെട്ടിട്ടും ഭീഷ്മാചാര്യർ അത് നിഷേധിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അതിന്റെ പേരില് പരശുരാമൻ ഭീഷ്മാചാര്യരെ യുദ്ധം ചെയ്യുകയും പിന്നീട് ഭീഷ്മാചാര്യരോട് സന്തോഷത്തോടെ, അതായത് വളരെ എന്താ അവിടെ പറയുന്നത്, സംപ്രീതനായി എന്നാണ് പറയുന്നത്. പരശുരാമൻ വളരെ സംപ്രീതനായി ഭീഷ്മാചാര്യരുടെ യുദ്ധത്തിൽ. അങ്ങനെ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മഹാനായ യോദ്ധാവായി തീരുമെന്ന് ആശീർവാദം കൊടുത്തു. വസിഷ്ഠൻ, ഇനി ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഓരോരുത്തരെയും ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാണ്. വസിഷ്ഠൻ ശ്രേഷ്ഠനും വിശ്രുതനുമായ ബ്രഹ്മർഷി വസിഷ്ഠൻ എന്ന് സുപ്രസിദ്ധൻ. രാമായണ മഹാഭാരത കാലഘട്ടത്തിലെ സുവിഖ്യാത വ്യക്തി. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രന്റെ രാജ്യാഭിഷേകം അദ്ദേഹം ആഘോഷിച്ചു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലും അദ്ദേഹം സന്നിഹിതനായിരുന്നു. ഉയർന്നതും താഴ്ന്നതുമായ എല്ലാവിധ ഗ്രഹങ്ങളിലും എത്തിച്ചേരാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഹിരണ്യകശിപുവിന്റെ പുരാവൃത്തവുമായും അദ്ദേഹത്തിന്റെ നാമം ബന്ധപ്പെട്ടിരിക്കുന്നു. ആഗ്രഹിക്കുന്നത് എന്തും പ്രദാനം ചെയ്യുന്ന ഗോവായ വസിഷ്ഠന്റെ കാമധേനുവിനെ വേണമെന്ന് ആഗ്രഹിച്ച വിശ്വാമിത്രനും അദ്ദേഹത്തിനും ഇടയിൽ കൊടിയ സംഘർഷം ഉടലെടുത്തു. വസിഷ്ഠ മുനി തന്റെ കാമധേനുവിനെ വിശ്വാമിത്രന് നൽകാൻ തയ്യാറായില്ല. അതിനാൽ വിശ്വാമിത്രൻ വസിഷ്ഠന്റെ 100 പുത്രന്മാരെ വധിച്ചു. ഒരു ഉത്തമ ബ്രാഹ്മണനാകിയാൽ അദ്ദേഹം വിശ്വാമിത്രന്റെ എല്ലാ ആക്ഷേപങ്ങളെയും സഹിച്ചു. വിശ്വാമിത്രന്റെ ചിത്രവധം താങ്ങാനാവാതെ ഒരിക്കൽ അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ സകല ശ്രമങ്ങളും പരാജയപ്പെട്ടു. പർവ്വതമുകളിൽ നിന്നും താഴേക്ക് ചാടിയെങ്കിലും ചെന്നു വീണ പാറക്കൂട്ടങ്ങൾ പഞ്ഞിക്കൂനയായി തീർന്നതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടു. സാഗരത്തിൽ ചാടിയ അദ്ദേഹത്തെ തിരകൾ തീരത്തെത്തിച്ചു. നദിയിലേക്ക് എടുത്തു ചാടിയ അദ്ദേഹത്തെ നദിയും തീരത്തെത്തിച്ചു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സകല ആത്മഹത്യാ ശ്രമങ്ങളും വിഫലമായി. അദ്ദേഹം സപ്തർഷികളിൽ ഒരുവനും വിഖ്യാത നക്ഷത്രമായ അരുന്ധതിയുടെ പതിയുമാകുന്നു. അപ്പോ വസിഷ്ഠ മുനിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ രാമായണത്തിലും മഹാഭാരതത്തിലും ഒരേപോലെ സുവിഖ്യാതനായ വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പൊ 2 യുഗങ്ങളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അത്രയും ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയായിരുന്നു, അല്ലെ? അദ്ദേഹത്തെ വളരെയധികം ചിത്രവധം ചെയ്തു വിശ്വാമിത്രൻ എന്നാണ് പറയുന്നത്. വസിഷ്ഠന്റെ അടുത്ത് ഉണ്ടായിരുന്ന കാമധേനുവിനെ അദ്ദേഹം ആഗ്രഹിച്ചു. പിന്നെ അദ്ദേഹം ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തല്ലേ. അങ്ങനെ ഉപദ്രവങ്ങൾ സഹിക്കാൻ വയ്യാതായപ്പോ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടിയെങ്കിലും ചെന്ന് വീണ പാറക്കൂട്ടങ്ങൾ പഞ്ഞിക്കൂനയായി തീർന്നു എന്നാണ് പറയുന്നത്, അല്ലെ? അത്രമാത്രം ഒരു ഉയർന്ന ആചാര്യനായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് പഞ്ഞിക്കൂനയായി അത് സ്വാഭാവികമായി മാറാണ്. അത് ഭഗവാന്റെ നിശ്ചയമായിരിക്കണമല്ലോ. സാഗരത്തിലേക്ക് ചാടിയപ്പോൾ തിരകൾ തീരത്തെത്തിച്ചു. നദിയിലെടുത്ത് ചാടിയ അദ്ദേഹത്തെ നദിയും തീരത്തെത്തിച്ചു.
അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സകല ആത്മഹത്യാ ശ്രമങ്ങളും വിഫലമായി എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം സപ്തർഷികളിൽ ഒരുവനായിരുന്നു എന്ന് പറയുന്നു. ഇന്ദ്രപ്രമദൻ മറ്റൊരു വിഖ്യാതനായ ഋഷി. അപ്പോ അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ ഇവിടെ പറഞ്ഞിട്ടില്ല. ത്രിതൻ പ്രജാപതി ഗൗതമന്റെ 3 പുത്രന്മാരിൽ ഒരുവൻ. പ്രജാപതി ഗൗതമന്റെ 3 പുത്രന്മാരിൽ ഒരുവൻ. ഇദ്ദേഹം 3ാമത്തെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ മറ്റു 2 ഭ്രാതാക്കൾ ഏകത് എന്നും ദ്വിതൻ എന്നും അറിയപ്പെടുന്നു. എല്ലാ ഭ്രാതാക്കളും ശ്രേഷ്ഠ ഋഷിമാരും ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടർന്നവരുമാകുന്നു. കഠിന തപശ്ചര്യകളുടെ ഫലത്തിൽ അവർ ബ്രഹ്മലോകത്തേക്ക് ആരോഹണം ചെയ്യപ്പെട്ടു. ഒരിക്കൽ ത്രിതമുനി ഒരു കിണറ്റിൽ വീണു. അനേകം യജ്ഞങ്ങളുടെ സംഘാടകനായ അദ്ദേഹം ശ്രേഷ്ഠ ഋഷിമാരിൽ ഒരാളെന്ന നിലയിൽ മരണശയ്യയിലായിരുന്ന ഭീഷ്മദേവനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനായി എത്തിച്ചേർന്നു. വരുണലോകത്തെ സപ്തർഷികളിൽ ഒരാളാണ് അദ്ദേഹം. ലോകത്തിന്റെ പശ്ചിമ ഭാഗത്തു നിന്നാണ് അദ്ദേഹം ആഗതനായത്. ആകയാൽ അദ്ദേഹം മിക്കവാറും യൂറോപ്യൻ ദേശങ്ങളിലുള്ളവനായിരിക്കണം. ആ കാലഘട്ടത്തെ സമ്പൂർണ്ണ ഭുവനവും ഒരേ വേദ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിരുന്നു. അപ്പോ ഈ പ്രപഞ്ചം മുഴുവനും, അതായത് നമ്മുടെ ഈ ഭൗതിക ലോകം, ഇന്ന് നമ്മൾ അമേരിക്ക, യൂറോപ്പ് എന്നൊക്കെ പറയുന്നതൊക്കെ ഒരൊറ്റ വേദ സംസ്കാരത്താൽ അധിഷ്ഠിതമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളുടെ ആ ഭാഗത്ത് നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഇത്രയാണ് ഇതിനെ ത്രിതൻ എന്ന മുനിയെ കുറിച്ച് പറയുന്നത്. ഗൃത്സമതൻ ദേവർഷികളിൽ ഒരാൾ. സ്വർഗാധിപതിയായ ഇന്ദ്രന്റെ ഉറ്റമിത്രവും ബൃഹസ്പതിയെ പോലെ ശ്രേഷ്ഠനുമാകും. അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസദസ് സന്ദർശിക്കുക പതിവായിരുന്നു. ഭീഷ്മദേവൻ അന്ത്യശ്വാസം വലിച്ച സ്ഥലം അദ്ദേഹവും സന്ദർശിച്ചു. ചിലപ്പോൾ അദ്ദേഹം ശിവന്റെ മഹാത്മ്യങ്ങൾ മഹാരാജാവ് യുധിഷ്ഠിരന്റെ മുന്നിൽ വിശദീകരിച്ചിരുന്നു. അദ്ദേഹം വിദഹവ്യന്റെ പുത്രനും ഇന്ദ്രനോട് രൂപസാദൃശ്യമുള്ളവനുമായിരുന്നു. ഇന്ദ്രന്റെ ശത്രുക്കൾ പലപ്പോഴും അദ്ദേഹത്തെ ഇന്ദ്രനായി തെറ്റിദ്ധരിച്ച് തടവിലാക്കിയിരുന്നു. ഋഗ്വേദത്തിൽ അഗാധ പണ്ഡിതനാകയാൽ ബ്രാഹ്മണ കുലത്താൽ അദ്ദേഹം അതിരേകമായി ആദരിക്കപ്പെട്ടിരുന്നു. ബ്രഹ്മചര്യ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം എല്ലാ അർത്ഥത്തിലും പ്രബലനായിരുന്നു. പറഞ്ഞത് ഗൃത്സമതൻ എന്ന് പറയുന്ന മുനിയെ കുറിച്ചാണ്, ഋഷിയെ കുറിച്ചാണ്. അസിതൻ ഇതേ നാമത്തിലുള്ള രാജാവ് ഉണ്ടെങ്കിലും ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിൽ അതിശക്തനായ ഋഷിയായ അസിത ദേവല ഋഷിയാകുന്നു. അദ്ദേഹം മഹാഭാരതത്തിലെ 15 ലക്ഷം ശ്ലോകങ്ങൾ തന്റെ പിതാവിന് വിശദീകരിച്ചു നൽകി. ജനമേജയ മഹാരാജാവിന്റെ സർപ്പയജ്ഞത്തിലെ ഒരു അംഗമായിരുന്നു അദ്ദേഹം. മറ്റു ശ്രേഷ്ഠ ഋഷിമാരോടൊപ്പം അദ്ദേഹവും മഹാരാജാവ് യുധിഷ്ഠിരന്റെ കിരീടധാര ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. യുധിഷ്ഠിര മഹാരാജാവ് അഞ്ജന പർവ്വതത്തിൽ വസിക്കുന്ന വേളയിൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകിയിരുന്നു. ശിവഭക്തനും കൂടിയായിരുന്നു അദ്ദേഹം. ഇപ്പൊ അസിതൻ എന്ന് പറയുന്ന അസിത ദേവല ഋഷി എന്നാണ് പറയുന്നത്. അദ്ദേഹം ജനമേജയ മഹാരാജാവിന്റെ സർപ്പയജ്ഞത്തിലുള്ള ഒരു അംഗമായിരുന്നു. ജനമേജയ രാജാവ് എന്ന് പറയുന്നത് പരീക്ഷിത് മഹാരാജാവിന്റെ പുത്രനാണ്. കക്ഷിവാൻ ഗൗതമ മുനിയുടെ പുത്രന്മാരിൽ ഒരാളും ചണ്ഡകൗശക മഹർഷിയുടെ പിതാവുമാണ് അദ്ദേഹം. യുധിഷ്ഠിര മഹാരാജാവിന്റെ സദസ്സിലെ ഒരു അംഗമായിരുന്നു അദ്ദേഹം. അത്രി ശ്രേഷ്ഠ ബ്രഹ്മർഷിയായ അത്രി മുനി ബ്രഹ്മാവിന്റെ മാനസപുത്രനായിരുന്നു. മനനത്തിലൂടെ മാത്രം പുത്രനെ സൃഷ്ടിക്കാൻ തക്കവിധം ശക്തിമാനാണ് ബ്രഹ്മാവ്. ഈ പുത്രന്മാരെ മാനസപുത്രന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. ബ്രഹ്മാവിന്റെ 7 മാനസപുത്രന്മാരിലും 7 ശ്രേഷ്ഠ ബ്രഹ്മർഷിമാരിലും ഒരാളാണ് അത്രി. അദ്ദേഹത്തിന്റെ കുലത്തിലാണ് ശ്രേഷ്ഠരായ പ്രചേതസ്സുകൾ ജാതരായത്. രാജാക്കന്മാരായി തീർന്ന 2 ക്ഷത്രിയ പുത്രന്മാർ അത്രി മുനിക്കുണ്ടായിരുന്നു. അർദ്ധമ രാജാവ് അവരിൽ ഒരുവനാണ്. 21 പ്രജാപതിമാരിൽ ഒരാളായി അത്രിയെ ഗണിക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നിയുടെ നാമം അനസൂയ എന്നായിരുന്നു. മഹാരാജാവ് പരീക്ഷത്തിന്റെ മഹായജ്ഞങ്ങളിൽ അദ്ദേഹം സഹായിച്ചിരുന്നു. അപ്പോ അത്രിമുനിയെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അദ്ദേഹം ബ്രഹ്മാവിന്റെ മാനസപുത്രനായിരുന്നു എന്ന് മനസ്സിലാക്കി. കൗശികൻ മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസദസ്സിലെ സ്ഥിര അംഗങ്ങളായ ഋഷിഗണത്തിൽ ഒരാളായിരുന്നു കൗശികൻ. ചിലപ്പോഴൊക്കെ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനെ സന്ധിച്ചിരുന്നു. ഇതേ പേരിലുള്ള മറ്റ് നിരവധി മുനിമാരുണ്ടായിരുന്നു. സുദർശനൻ പരമദിവ്യോത്തമ പുരുഷന്റെ വിഷ്ണു അഥവാ കൃഷ്ണൻ സ്വകീയ ആയുധമായി സ്വീകരിച്ചിട്ടുള്ള ഈ ചക്രം അതിശക്തമായ ബ്രഹ്മാസ്ത്രത്തെക്കാളും അതുപോലുള്ള വിനാശകാരികളായ മറ്റ് ആയുധങ്ങളെക്കാളും അത്യന്തം ശക്തമായ ആയുധമാകുന്നു. ഇപ്പൊ സുദർശന ചക്രം, അതാണ് സുദർശനൻ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ കയ്യിലുള്ള ആ ചക്രത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചില വേദസാഹിത്യങ്ങളിൽ ഈ സുദർശന ചക്രം അഗ്നിദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന് സമ്മാനിച്ചു എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഈ ആയുധം ഭഗവാൻ നിത്യമായി വഹിക്കുന്നതാണ്. രുക്മ രാജാവ് എപ്രകാരമാണോ രുക്മിണി ദേവിയെ ഭഗവാന് സമ്മാനിച്ചത്, അതേ വിധത്തിലാണ് അഗ്നിദേവൻ ശ്രീകൃഷ്ണ ഭഗവാന്
സുദർശന ചക്രം സമ്മാനിച്ചത്. തന്റെ ഭക്തരിൽ നിന്നും ഭഗവാൻ അത്തരം ഉപഹാരങ്ങൾ അവ അനശ്വരമായി തന്റേതാണെങ്കിൽ പോലും സ്വീകരിക്കുന്നു. മഹാഭാരതത്തിലെ ആദ്യ പർവ്വതത്തിൽ ഈ ആയുധത്തെ സംബന്ധിച്ച വിശദ വിവരണമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ വൈരിയായ ശിശുപാലനെ സംഹരിക്കാൻ ഈ ചക്രം ഉപയോഗിച്ചു. ഈ ചക്രത്താൽ അദ്ദേഹം ശാൽവനെയും വധിച്ചു. ചിലപ്പോഴൊക്കെ ശത്രുക്കളെ വധിക്കാൻ അർജുനൻ ഈ ആയുധത്തെ ഉപയോഗിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. മഹാഭാരതം വിരാട പർവം 56:3. അപ്പൊ സുദർശന ചക്രത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് എപ്പോഴും ഭഗവാന്റെ കയ്യിലുള്ള ആയുധമാണ് അല്ലെ. പക്ഷെ പറയുന്നുണ്ട് അഗ്നിദേവൻ ഭഗവാനെ സമ്മാനിച്ചതാണ് സുദർശന ചക്രം എന്ന്. അത് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. എങ്ങനെയാണോ രുക്മിണിയെ ഭഗവാന് കൊടുത്തത്, അതായത് രുക്മി ആഗ്രഹത്തോടു കൂടിയല്ല കൊടുത്തത്, അതുപോലെ ഭഗവാന്റെ തന്നെ ലക്ഷ്മി ദേവിയാണ് ആരായിട്ട് വന്നിട്ടുള്ളത്, രുക്മിണി ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അതുപോലെ ഭഗവാന്റെ തന്നെ ആയുധമാണ് എന്ത് സുദർശന ചക്രം. അത് അഗ്നിദേവൻ എങ്ങനെയാണോ രുക്മിണിയെ ഭഗവാന് സമർപ്പിച്ചത്, അതുപോലെയാണ് ഭഗവാന് അഗ്നിദേവൻ സുദർശന ചക്രം സമ്മാനിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण माताजी.